നിങ്ങൾക്ക് അല്ലാഹുവിന്റെ റസൂലും സഹാബത്തും ചെയ്തല്ലേ ചെയ്യാൻ പറ്റൂ, ഞങ്ങൾക്കോ ഞങ്ങൾക്ക് തോന്നിയ മാതിരിയൊക്കെ ചെയ്യാ, ഞങ്ങൾക്ക് എവിടെയും ഓതിയിട്ട് വാങ്ങാ, ഞങ്ങൾക്ക് തുയർന്നിട്ട് വാങ്ങാ, ഞങ്ങൾക്ക് ഹറാം വലാലുല്ല, കൊടുക്കാനും പുറക്കാനും വിരിക്കാനൊക്കെ, മരിച്ചാലും വാങ്ങാ, ജനിച്ചാലും വാങ്ങാ, എവിടുന്നും വാങ്ങാ, ഞങ്ങൾക്ക് തെളിവ് വേണ്ട. എന്തിപ്പ വിഷയം? അള്ളാന്റെ റസൂൽ നിസ്കരിച്ചവരെ നിസ്കരിക്കണം എന്ന് അതീത് പറഞ്ഞു, അതാണ് ഇപ്പൊ ആകെ കുഴപ്പം. അതിന്റെ പേര് മുമ്പിൽ വലിച്ചു നീട്ടി എവിടേക്കൊക്കെ എത്തിച്ച് ശമ്പളം വാങ്ങാൻ തെളിവുണ്ടോ? ശമ്പളം വാങ്ങല് സുന്നത്താണ് എന്ന് ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല. പിന്നെയോ, മതപരമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഒഴിഞ്ഞിരിക്കുന്ന ആളുകള്, അവര് പള്ളിയിൽ ബാങ്ക് വിളിക്കുകയും പള്ളിയിൽ ഇമാമത്തുക്കുകയും പള്ളി ഖുത്ബ നടത്തുകയൊക്കെ ചെയ്യുന്ന ആളുകള്, അത് മഹല്ലിന്റെ മുഴുവൻ ഉത്തരവാദിത്തമാണ്. അയാൾക്ക് മാത്രം ഉത്തരവാദിത്തമല്ല, അയാൾ അയാളുടെ ജോലികളൊക്കെ ഒഴിവാക്കിയിട്ട് അയാൾ ആ ജോലിക്ക് നിൽക്കുമ്പോ അയാളെ കുടുംബം ജീവിക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന ശമ്പളം, അതല്ലെങ്കിൽ ആ സംഗതി നടക്കൂല. ഓരോരുത്തരും സൗകര്യം ഉള്ളപ്പോ ഒന്ന് ബാങ്ക് കൊടുത്താൽ മതിയോ? പറ്റൂല, ബാങ്ക് സമയത്ത് കൊടുക്കണം. ആരെങ്കിലൊക്കെ കയറി നിസ്കരിച്ചാൽ മതിയോ? അല്ല, ഖുർആൻ അറിയുന്ന നിസ്കാര അറിയുന്ന ആൾ ഇമാമത്ത് നിൽക്കണം. ഖുതുബക്ക് സൗകര്യം ഉണ്ടെങ്കിൽ വന്നാ മതിയോ? എല്ലാ മഹല്ലിലേക്കും ഒരുപോലെ ഉത്തരവാദിത്തം. എനിക്ക് ഒഴിവ് കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ വന്നില്ല, ഇന്ന് അന്ന് ജുമാ വേണ്ട, വെക്കാൻ പറ്റുമോ? പറ്റൂല. അതുകൊണ്ട് ആദ്യകാലം മുതൽക്കെ ഖലീഫമാർ ഭരണം ഏറ്റെടുത്ത് ബൈത്തുൽ മാലിൽ നിന്ന് ശമ്പളം കൊടുക്കും. അമീറുൽ മുഅ്മിനീൻ തലസ്ഥാനത്ത് ഖുതുബ നടത്തും. അമീറുൽ മുഅ്മിനീൻ നിശ്ചയിക്കുന്ന ഖതീബുമാരാണ് എല്ലാ സ്ഥലത്തും ഖുതുബ നടത്തുക. അവരാ ശമ്പളം കൊടുക്കുക. ഇന്നും അറബ് രാജ്യത്തെ ഔഖാഫ ശമ്പളം കൊടുക്കുക. അവിടെ ഷാബി പള്ളി, അനവി പള്ളി, മുജാഹിദ് പള്ളി, ജമാഅത്തുള്ള ഒക്കെ ഔഖാഫിന്റെ പള്ളിയാ. ഔഖാഫാണ് ശമ്പളം കൊടുക്കുക, ഔഖാഫാണ് മുഅദ്ദിനെ നിശ്ചയിക്കുക, ഔഖാഫാണ് ഇമാമിനെ നിശ്ചയിക്കുക. അവര് വേറെ ജോലിക്ക് പോയി അതിന്റെ ഇടയിൽ എപ്പോഴേലും വന്നിട്ട് ചെയ്താൽ മതിയോ? ഇത് അങ്ങനെ ആകുമ്പോൾ നടക്കുമോ? അപ്പൊ അത് ഏതൊരാൾക്കും മനസ്സിലാകുന്ന കാര്യമാണ്. ഖലീഫമാരെ കാലം മുതൽക്കേ ഇമാമുകൾക്കും മുഅദ്ദിനും അതുപോലെ ഖതീബുമാർക്കൊക്കെ ബൈത്തുൽ മാലിൽ നിന്ന് ശമ്പളം കൊടുത്തിരുന്നു. നമുക്ക് ബൈത്തുൽ മാലില്ല, നമ്മള് മുസ്ലിമീങ്ങള് അവിടെ പള്ളിയും മദ്രസൊക്കെ നടക്കാൻ വേണ്ടി ഒരു സംവിധാനം ഉണ്ടാക്കി, ആ സംവിധാനത്തിൽ ഒരു കമ്മിറ്റി ഉണ്ടാക്കി, അത് നമ്മൾ ശമ്പളം കൊടുക്കുന്നു. അതെല്ലാവരും അംഗീകരിച്ച കാര്യമാണ്. പക്ഷെ അത് ഏതുപോലെയല്ല, ഇത് മരിച്ചോടത്ത് യാസീൻ ഓതിയിട്ട് ഗാന്ധി തല വാങ്ങുന്ന പോലെയല്ല. അത് അല്ലാന്റെ റസൂലിന്റെ കാലത്തില്ല, സഹാബത്തിന്റെ കാലത്തില്ല. അതുപോലെ തന്നെ മയ്യത്ത് കൊണ്ടുപോകുമ്പോ ദിക്ര എല്ലാം മുന്നിൽ നിൽക്കുക, ചെന്നിട്ട് പിന്നെ തെൽക്കീന് ചൊല്ലിക്കൊടുക്കുക, അതിന് കൈമണി വാങ്ങുക. അതുപോലെ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ മുസ്ലിയാക്കന്മാര് സാധാരണക്കാരെ ചൂഷണം ചെയ്ത് പൈസ വാങ്ങുന്നുണ്ട്. അതൊക്കെ ഇത് വെച്ചിട്ട് ന്യായീകരിക്കാനാണ് മുസ്ലിയാർ ശ്രമിക്കുന്നത്. നമ്മളെ വിഷയപ്പെന്താ? സല്ലൂക്ക മാറായി തുമുനി ഉസല്ലി, ഞാൻ എങ്ങനെ നിസ്കരിക്കുന്ന നിങ്ങൾ കണ്ട് അതുപോലെ നിസ്കരിക്കണം. അത് ഞാൻ എങ്ങനെ ഖുത്ബ നടത്തിയതാ നിങ്ങൾ കണ്ടുവോ അതുപോലെ ഖുത്ബ നടത്തണം എന്നാണ് ഇപ്പൊ ഇയാള് വ്യാഖ്യാനിച്ചത്. അത് നബവി വ്യാഖ്യാനിച്ചിട്ടുണ്ട് അത്രേ. ഏയ്, വാസ്തവത്തിൽ ഇയാൾ പറഞ്ഞത് എന്താ, അറബി ഭാഷയിലല്ലാതെ ഖുത്ബ ഓതിയിട്ട് ഖുത്ബ നിസ്കരിച്ചാൽ അയാൾ നിസ്കാരം ബാത്തിലാവുന്നു. എന്നാ ചോദിക്കട്ടെ, നിങ്ങളെ കാന്തപുരത്തിന്റെ അഖിലേന്ത്യാ സുന്നി, ആ അഖിലേന്ത്യാ സുന്നിന്റെ സെക്രട്ടറി ആരായിരുന്നു? സേട്ടു മസ്ജിദ്, ബാംഗ്ലൂരിലെ സേട്ടു മസ്ജിദിൽ ഖതീബായിരുന്ന ഒരാള് പക്ക ഹനഫിയാണ്. അയാൾ ഉർദുല ഖുത്ബ നടത്തിയിരുന്നത്. അവിടെ ഇടക്കിടെ കാന്തപുരം പോകും. കാരണം ഇയാൾ അഖിലേന്ത്യാ സെക്രട്ടറി ആയത് പ്രസിഡന്റ് അയാളായിട്ടാ.
മനസ്സിലായില്ലേ? അയാള് പ്രസിഡന്റും ഇയാള് സെക്രട്ടറിയും, പക്ക ഹനഫി ഉർദുൽ ഖുത്ബ നടത്തുന്ന ആള്. ഈ നിസ്കാരം ബാത്തിലാകണോ എന്റെ പൊങ്ങൾ പോണോ? നിങ്ങളെ കാന്തപുരത്തിന്റെ ആറാം ക്ലാസ് മദ്രസാ പുസ്തകത്തിൽ പറയുന്നു ഹനഫിയെ തുടർന്ന് നിസ്കരിക്കാൻ പാടില്ല, നിസ്കാരം ശരിയാവൂല. കാരണം എന്താ? അവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഒന്നും മുറിയുന്ന കാര്യം കൊണ്ട് ഇവർക്ക് മുറിയില്ല. പെണ്ണിനെ തൊട്ടാ ഷാബിക്ക് മുറിയും, പെണ്ണിനെ കെട്ടിപ്പിടിച്ചാൽ അനഫിക്ക് മുറിയില്ല. ഗുഹ്യസ്ഥാനം കൊട്ടാ ഷാബിക്ക് മുറിയും, ഗുഹ്യസ്ഥാനം ഗുഹ്യസ്ഥാനം തമ്മിൽ തൊട്ടാലേ അനഫിക്ക് മുറിയുള്ളൂ, ഒരു പ്രശ്നമല്ല. അപ്പൊ അതുകൊണ്ട് ഇവന്റെ കണക്കിൽ ഓന്റെ ഒന്നും മുറിഞ്ഞിണ്ടാവും, ഒന്നും മുറിഞ്ഞോനെ തുടരാൻ പാടില്ല. അപ്പൊ അഖിലേന്ത്യാ സുന്നിന്റെ മീറ്റിംഗ് കൂടിയാ പ്രസിഡന്റ് ഇമാം എന്ന സെക്രട്ടറിക്ക് തുടരാൻ പറ്റുമോ? കാന്തപുരത്തിന് മഹ്മൂമാകാൻ പറ്റുമോ? അപ്പൊ എന്നിട്ട് ഇവിടെ വന്നിട്ട് പറയാണ് അറബി അല്ലാത്ത വാശിയിൽ ഖുത്ബ നടത്തിയ നിസ്കാരം ബാത്തിലാണ്. ഇവിടെ കുറെ അനഫികൾ ഇയാളെ സപ്പോർട്ട് ചെയ്തല്ലോ മുജാഹിദീങ്ങൾ എതിർക്കാൻ വേണ്ടി. എന്നാ അനഫി മദ്ഹബിലെ കാസാനി തന്റെ ബദായുസനായിൽ പറയുന്നത് കേട്ടോളൂ, വഅലാ ഹാദൽ ഖിലാഫി, ഈ അഭിപ്രായ വ്യത്യാസം അനുസരിച്ച്. ഏതാ അഭിപ്രായ വ്യത്യാസം? നിസ്കാരത്തിൽ ഖുർആൻ ഓതുന്നതിനെ സംബന്ധിച്ചുള്ള അഭിപ്രായ വ്യത്യാസം. മുമ്പത്തെ കാലത്ത് അതാ ചർച്ച, നിസ്കാരത്തിൽ അറബി അല്ലാത്ത ഭാഷ ഉപയോഗിക്കാൻ പാടുണ്ടോ ഇല്ലേ? ഹനഫികൾ പറഞ്ഞു അറബി ഒരു പൊട്ട് പോലും ഉപയോഗിച്ചില്ലെങ്കിൽ നിസ്കാരം ശരിയാവും. ഖുദാ ബഡാഹേ എന്നുകൊണ്ട് കൈയെട്ടുക, എന്നിട്ട് പാർസിയിലോ ഉർദുലോ ഏതെങ്കിലും ഒരു ആയത്തിന്റെ പരിഭാഷ അങ്ങ് പറയുക, എന്നാ നിസ്കാരായി എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. മാത്രല്ല നിസ്കാരത്തിലെ ഖിറാഅത്തിനെ സംബന്ധിച്ചുള്ള ഖിലാഫ് വിശദീകരിക്കുന്ന പക്ഷേ അതിന് പുരോഹിതന്മാര് കൈകടത്തിയിട്ടില്ല എന്ന് ഉറപ്പു വേണം എന്ന് മാത്രമുള്ളൂ. അത് പറഞ്ഞ ശേഷം പറയാണ് ഈ അഭിപ്രായ വ്യത്യാസം അനുസരിച്ച്. ഇദാ തശഹദ ഒരാള് അത്തഹിയാത്ത് ചൊല്ലി ഔ ഖതബ അല്ലെങ്കിൽ ഖുത്ബ നടത്തി, യൗമൽ ജുമഅ വെള്ളിയാഴ്ച ദിവസം, ബിൽ ഫാരിസിയത്തി പേർഷ്യൻ ഭാഷയിൽ, വലൗ അമ്മന ബിൽ ഫാരിസിയ പേർഷ്യൻ ഭാഷയിൽ ആമീൻ എന്ന് പറഞ്ഞു, ഔ സമ്മാ ഇൻദ ദബഹി ബിൽ ഫാരിസിയ, കോയിൻ അറുക്കുന്ന അല്ലെങ്കിൽ മൂരി അറുക്കുന്ന സന്ദർഭത്തിൽ ബിസ്മിക്ക് പകരം പേർഷ്യൻ ഭാഷയിൽ ബിസ്മി പറഞ്ഞു, ഔ ലബ്ബ ഇൻദ ഇഹ്റാമി ബിൽ ഫാരിസിയ, ഹജ്ജിൽ പ്രവേശിക്കുമ്പോൾ തൽബിയത്ത് പേർഷ്യൻ ഭാഷയിൽ പറഞ്ഞു, ഔ ബി അയ്യ ലിസാനിൻ കാന, ഇനി പേർഷ്യൻ എന്ന് വെക്കണ്ട ഇന്ത്യയോ ഉറുദുവോ കന്നഡയോ ആന്ധ്രയോ ഏതോ ആകട്ടെ, എന്നാൽ യജൂസു ബിൽ ഇജ്മാ അനുസരിച്ചത് ജായിസാകും. ഏത് ഭാഷയിലും ഖുത്ബ നടത്താം, ഏത് ഭാഷയിലും നിസ്കരിക്കാം, ഏത് ഭാഷയിലും അറുക്കുമ്പോ ബിസ്മില്ല ആമീൻ പറയാം, അറബി വേണമെന്ന് ഒരു നിബന്ധനയുമില്ല. ഇജ്മാ ഉണ്ട് ആ വിഷയത്തിൽ എന്നാര് പറയുന്നു? അനഫികൾ പറയുന്നു. ലോകത്തെ ഏറ്റവും കൂടുതൽ ആരാ? അനഫികളാണ്. അവരൊന്നും നിസ്കാരം ശരിയാവൂല. പേരോടിനെ താങ്ങി നടക്കുന്ന ഹനഫി ചൊയുള്ള ദക്ഷിണക്കാരെ, നിങ്ങൾ ഇപ്പൊ എന്തു പറയുന്നു? നിങ്ങൾ നിസ്കാരം ബാത്തിലായി എന്നാ പറയുന്നത്? നിങ്ങളെ മതകം അനുസരിച്ച് നിസ്കരിച്ച പോലെ നിസ്കാരം മുഴുവൻ ബാത്തിലാണെന്ന് തേവലക്കരയില് ഈ ഷാഫിക്കാരനെ കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് കിട്ടിയതല്ലേ? ഞങ്ങൾ പറയുന്നത് എന്താണെന്നറിയോ, അല്ലാഹുവിന്റെ റസൂല് 10 കൊല്ലം ഖുത്ബ നടത്തി, പക്ഷെ റസൂല് നടത്തിയ ഖുത്ബ തന്നെ സഹാബത്ത് നടത്തണമെന്നില്ല. ഖുത്ബ ഓതുക എന്നാ, ഓതണെങ്കിൽ ഒരു കിതാബ് ഉണ്ടല്ലോ, ഖുത്ബന്റെ കിതാബുണ്ട്, കിതാബുണ്ടോ? അങ്ങനെ ഒരു ഏട് അല്ലാഹുവിന്റെ റസൂൽ കാണിച്ചു തന്നിട്ടുണ്ടോ? റസൂൽ ഓതി ഏടാണോ സിദ്ദീഖുൽ അക്ബർ ഓതിയത്? ആ രണ്ടാളും ഓതി ഏടാണോ ഉമർ ഫാറൂഖ് ഓതിയത്? എവിടുന്ന് കിട്ടി ഓത്ത്? നിസ്കാരം തക്ബീർ മുതൽ സലാം വരെ സഹാബത്ത് റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഖുത്ബ അല്ലാഹുവിന്റെ റസൂൽ 10 കൊല്ലം ഖുത്ബ നടത്തി, 500 ഓളം ഖുത്ബയില്ലേ? ഒരു ഖുത്ബയെങ്കിലും തല മുതൽ തല വരെ ഒരൊറ്റ സഹാബി റിപ്പോർട്ട് ചെയ്തോ? റിപ്പോർട്ട് ചെയ്തതിന്റെ കാരണം എന്താ? നബി നടത്തിയ ഖുത്ബ എന്നെ ഖിയാമത്ത് നാളിൽ നടത്തണം എന്നില്ല. അതേസമയം നിസ്കാരം നബി നടത്തിയതുപോലെ തന്നെ. അതുകൊണ്ടാണ് എന്ന് പറഞ്ഞ റസൂല് ഞാൻ എങ്ങനെ ഖുത്ബ നടത്തുന്നത് നിങ്ങൾ കണ്ടോ, അതുപോലെ ഖുത്ബ നടത്തണം എന്ന് പറയാതിരുന്നത് കൊണ്ടാണ്. ഇമാം ബുഖാരിന്റെ ഹദീസിനൊപ്പം നബവിയുടെ ഒരു വാക്കുണ്ട്, വകാനി യഖ്തുബു ബിൽ അറബിയ, നബി അറബിയിലാ ഖുത്ബ നടത്തിയിരുന്നത് കേട്ടാത്തൊന്നും. അതും കൂടി ബുഖാരിന്റെ ഹദീസിലുള്ളതാണ്, അത് ചെറിയ തട്ടിപ്പങ്ങ് നടത്തി. ആ അത് നബവിന്റെ വാക്കാ, നബി അറബിയില ഖുത്ബ നടത്തിയിരുന്നത്. ഖുത്ബ ഒരു ഭാഷയിലും നിസ്കാരം വേറൊരു ഭാഷയിലും ഉണ്ടോ? പറയുന്ന കേട്ടാത്തോന്ന ഖുത്ബക്കും നിസ്കാരത്തിനും ഭാഷ മാത്രം അറബി, ബാക്കിയൊക്കെ നബി മലയാളം പറഞ്ഞു തന്നെ. മുസ്ലിയാരെ, നബി ഏതെങ്കിലും വയലു മലയാളത്തിൽ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ ഇവിടെ തേവലക്കര മലയാളത്തിലല്ലേ വയലു പറഞ്ഞത്? വയലുതറയിൽ ഇബാദത്തല്ലേ? ഏയ് മുസ്ലിമീങ്ങൾക്ക് വയൽ അറിഞ്ഞെടുക്കാൻ നല്ല പുണ്യമുള്ള കാര്യമല്ല ഇബാദത്തല്ലേ? അല്ലാഹുവിന്റെ റസൂൽ ഏതെങ്കിലും വയൽ ഏതെങ്കിലും ദിവസം രാവോ പകലോ മലയാളത്തിൽ പറഞ്ഞോ? ഖുത്ബ അറബി അല്ലാത്ത ഭാഷയിൽ പാടില്ല എന്ന് ഇയാൾ പറഞ്ഞ ഏത് ഭാഷയില? മലയാളത്തില്. ഏയ് അല്ലാഹുവിന്റെ റസൂൽ എല്ലാ വയലും പറഞ്ഞ അറബിയില, ഭാര്യയോട് സംസാരിച്ചതും കച്ചവടം നടത്തിയതും നിക്കാഹ് നടത്തിയതും ഒക്കെ അറബിയിലല്ലേ? പറയുന്ന കേട്ടാ തന്നെ വേറെല്ലാം മലയാളത്തിൽ പറഞ്ഞിട്ട് മിമ്പർമൺ കേറുമ്പോ മാത്രം അറബി.
തെറ്റിദ്ധരിപ്പിക്ക. അല്ലാഹുവിന്റെ റസൂൽ അറബി മാത്രമേ അറിയുള്ളൂ, അറബി അല്ലാത്ത ഭാഷയൊന്നും നബിക്ക് അറിയില്ല. ചില ആളുകൾക്ക് നബി എല്ലാ ഭാഷയും അറിയുന്നൊരു വാദമുണ്ട്. കാരണം എന്താ, ഓരോ പ്രവാചകന്മാരെയും ആ പ്രവാചകന്മാരുടെ സമുദായത്തിന്റെ ഭാഷയിലാണ് അയച്ചിട്ടുള്ളത് എന്നൊരു ആയത്തുണ്ട്. അപ്പൊ നബിന്റെ സമുദായം എന്നുള്ള ലോകത്ത് ഇനിയുള്ള അന്ത്യസമയം വരെ വരാനുള്ള എല്ലാ സമുദായങ്ങളും കൂടിയുള്ള നബിയാ നമ്മളെ നബി. അപ്പൊ നബിക്ക് ലോകത്തുള്ള മുഴുവൻ ഭാഷയും ആയിരക്കണക്കിന് ഭാഷ നബിക്ക് അറിയണം എന്നൊരു വാദം, ഒരു വിദണ്ഡവാദമുണ്ട്. യഥാർത്ഥത്തിൽ നബിയുടെ അഭിസംബോധിത സമൂഹത്തിന്റെ ഭാഷയെ നബിക്ക് അറിയണ്ടല്ലോ. നബിയുടെ അഭിസംബോധിത സമൂഹം അറബികളായിരുന്നു. അറബി അറിയുന്ന നബി അറബികളോട് അറബിയിൽ ഖുത്ബ നടത്തി. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇപ്പൊ ഫിത്ർ സക്കാത്ത് കൊടുത്തത് എന്താ? അള്ളാഹുവിന്റെ റസൂല് ബാർലിയല്ലേ കൊടുത്തത്? അവിടുന്ന് കൊടുത്തത് ഉണക്കമുന്തിരി അല്ലേ? അവിടുന്ന് കൊടുത്തത് പാൽക്കട്ടി അല്ലേ? അവിടുന്ന് കൊടുത്തത് കാരക്കയല്ലേ? നിങ്ങൾ കൊടുത്തതോ? നിങ്ങൾ കൊടുത്തത് അരി, വസൂരി അരി, പുഴുങ്ങല്ലരി, മട്ടരി, നേരിയരി, ബിരിയാണി അരി, ഏയ് പലതരം അരിയാ കൊടുത്തത്. അതിനെ സംബന്ധിച്ച് എന്താ ന്യായം? അത് അവിടുത്തെ പ്രധാന ഭക്ഷ്യധാന്യം അവർ കൊടുക്കണം, ഇവിടുത്തെ പ്രധാന ഭക്ഷ്യധാന്യം നമ്മൾ കൊടുക്കണം.